Hare Krishna. This is Radha Govindavandadas from Bangalore, India. Srimad Bhagavatam Srimad Om Atnana Vidandasya Nananchanaashilage Chashridam Yena Tasme Sri Guruvena Sri Chaitanya Manavishtam Stavitam Yena Bhutale Swendu Bhagadamakhyam Dadadi Sutami Vandeham Sri Guru Sri Udavadagamanam Sri Guru Vaishnavam Sri Rupam Sarvachadam Sarganarigunatadidam Tam Siddham Sadvedam Savaduvam Harijanasaitam Krishna Chaitanya Devam Sri Radha Krishna Padam Sarganagaditam Sri हे कृष्ण करुणा सिंधु दीनबंधु जगत्पते गोपेश गोपिका कांता राधा कांत नमस्ते भक्तकांचन गौरांगी संगीतादे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमः पञ्चतत्त्वात्मकं कृष्णं भक्तरूपासुरूपं भक्तावतारं भक्ताख्यं नमामि भक्तशक्तिकम् नित्यानन्दमहं नौमि सर्वानन्दकरं वरं हरिनामप्रदं देवम् अवधूतशिरोमणि नमो महावदन्याय कृष्णप्रेमप्रदाय कृष्णाय कृष्णचैतन्यानाम्ने गौरतिषे नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निधनामिने नमस्ते सारस्वती देवे गौरवाणि प्रचारिणे निर्विशेषशून्यवादी सात्विदेशधारिणी जय श्री कृष्ण चैतन्य प्रभु नित्यानंद प्रिय द्वैत गदाधरा श्रीवासादि गौरभक्तवृंद हरे कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे हरे गुरुवे गौरीचंद्राय राधिकाय ददाले कृष्णाय कृष्णभक्ताय भक्ताय श्रील प्रभुपाद की जय गुरु राज की जय गुरु प्रमाणदेव मदेव बंधु मत्संगिन मद्गुरु मन्महादना कृष्णारगमद्भाग्या मदानंदा नमोस्तुते ग्रंथराय श्रीमद्भागवतम की जय श्रीमद्भागवतम सप्तम स्कंदम अञ्जाम अध्यायम श्लोकम 18 കാണാനോ സ്ക്രീൻ അല്ലേ ഹരേ കൃഷ്ണ. അപ്പൊ ഏകദേശം എടുത്തവരൊക്കെ ബ്രേക്ക് ചെയ്തിട്ടുണ്ടാവുന്നു വിചാരിക്കുന്നു. ഇല്ലാത്തവരൊക്കെ എന്തെങ്കിലും ബ്രേക്ക് ചെയ്യുക. 8 മണിയാകുമ്പോഴേക്ക് ബ്രേക്കിംഗ് ടൈം തീരും. ഓക്കെ, എല്ലാവരും ബ്രേക്ക് ചെയ്തിട്ടുണ്ടാവുമല്ലോ അല്ലെ? എന്തെങ്കിലും 8 മണിന്റെ ഇടയിൽ എല്ലാവരും ബ്രേക്ക് ചെയ്യുക. ഓക്കെ, ഹരേ കൃഷ്ണ. മറന്നുകൊണ്ട് വെച്ചിട്ട് പിന്നെ സാധാരണ 10:30 അല്ലെ 10:40 വരെയൊക്കെ ഉണ്ടാവും. എന്നാൽ ഇന്നത്തെ ഏകദേശം ബ്രേക്കിംഗ് ടൈം 8 മണി വരെയുള്ളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇദിം വിവിധോപായേ വിഷയം സർജനാദിതി പ്രഹ്ലാദം ഗ്രാഹയാമാസ ത്രിവർഗോസ്യോപപാദനം. ഇദിം തം വിവിധോപായർവിഷയം സർജനാദിഭിഃ പ്രഹ്ലാദം ഗ്രാഹയാമാസ ത്രിവർഗോസ്യോപപാദനം. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇദിം തം വിവിധോപായർവിഷയം സർജനാദിഭിഃ പ്രഹ്ലാദം ഗ്രാഹയാമാസ ത്രിവർഗസ്യോപപാദനം. ഇദിം തം വിവിധോപായർവിഷയം സർജനാദിഭിഃ പ്രഹ്ലാദം ഗ്രാഹയാമാസ ത്രിവർഗസ്യോപപാദനം.
പ്രഹ്ലാദം ഗ്രഹയാമാസ ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതിം തം വിവിധോപായൈർവിഷയം സർജനാദിഭിഃ പ്രഹ്ലാദം ഗ്രാഹയാമാസ ത്രിവർഗസ്യോപപാദനം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാതൃശാമതി ചൊല്ലു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. കൃഷ്ണ ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതീം തം വിവിധോപായൈർഭീഷയം തജ്ജനാദിഭിः പ്രഹ്ലാദം ഗ്രാഹയാമാസ ത്രിവർഗസ്യോപപാദനം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ഇതിം തം വിവിധോപായൈർവിഷയം സർജനാദിഭിഃ പ്രഹ്ലാദം ഗ്രാഹയാമാസ ത്രിവർഗസ്യോപപാദനം. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. हरे कृष्ण प्रभु जी. ചൊല്ലു. ഹരേ കൃഷ്ണ. ओम नमो भगवते वासुदेवाय. इदिं तं विविधोपायर वीक्षयांस्तज्जनादिभिः प्रह्लादं ग्राहयामास त्रिवर्गस्योपपादनं. हरे कृष्ण प्रभु जी. ഹരേ കൃഷ്ണ. വത്സലശാജി മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. हरे कृष्ण प्रभु जी. ഹരേ കൃഷ്ണ. ओम नमो भगवते वासुदेवाय. इदिं तं विविधोपायैर्विषयं स्तर्जनादिभिः प्रह्लादं ग्राहयामास त्रिवर्गस्योपपादनं. हरे कृष्ण प्रभु जी. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി ചൊല്ലിക്കൊള്ളുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതിം തം വിവിധോപായൈർവിഷയം സർജനാദിഭിः പ്രഹ്ലാദം ഗ്രാഹയാമാസ ത്രിവർഗസ്യോപപാദനം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു ചൊല്ലിക്കൊള്ളൂ. ഹരേ ഹരേ കൃഷ്ണ. പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതിം തം വിവിധോപായൈർഭീഷയം സ്തർജനാദിഭിः പ്രഹ്ലാദം ഗ്രാഹയാമാസ ത്രിവർഗസ്യോപപാദനം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം ഭഗവതേ വാസുദേവായ. ഇതിം തം വിവിധോപായൈർഭീഷയം സർജനാദിഭിः പ്രഹ്ലാദം ഗ്രാഹയാമാസ ത്രിവർഗസ്യോപപാദനം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ. രാജി മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതി തം വിവിധോപായൈർവിഷയം സർജനാദിഭിः പ്രഹ്ലാദം ഗ്രാഹയാമാസ ത്രിവർഗസ്യോപപാദനം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദ ശുഭാസന മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു ജി. ചൊല്ലിക്കൊള്ളൂ. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ഇതിത്തം വിവിധോപായ ഭീഷയന്തർജനാദിഭിः പ്രഹ്ലാദം ഗ്രാഹയാമാസ ത്രിവർഗസ്യോപപാദനം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി ചൊല്ലിക്കൊള്ളൂ. हरे हरे कृष्ण कृष्ण. प्रभु जी. ओम नमो भगवते वासुदेवाय. इदीं तं विविधोपायैर्विषयं सर्जनादिभिः प्रह्लादं गाहयामास त्रिवर्गस्योपपादनं. हरे कृष्ण. ഹരേ കൃഷ്ണ. തനുപ്രതി മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ. പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതിം തം വിദിതോപായൈർഭീഷയം സ്തർജനാദിഭിः പ്രഹ്ലാദം ഗ്രാഹയാമാസ ത്രിവർഗസ്യോപപാദനം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതീയ മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഹരേ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. ഇതിം തം വിവിധോപായൈർഭീഷയം തർജനാദിഭിः പ്രഹ്ലാദം ഗ്രാഹയാമാസ ത്രിവർഗസ്യോപപാദനം. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ മാതാജി. പ്രസന്നകുമാരി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. ഇതിം തം വിവിധോപായൈർഭീഷയം സർജനാദിഭി പ്രഹ്ലാദം ഗ്രാഹയാമാസ ത്രിവർഗസ്യോപപാദനം. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതിന്ദം വിവിധോപായർഭീഷയം സ്തർജനാദിഭിഃ പ്രഹ്ലാദം ഗ്രാഹയാമാസ ത്രിവർഗസ്യോപപാദനം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സിന്ധുസിക്ക മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ഇതി തം വിവിധോപായൈർഭീഷദം സ്തർജനാദിഭിഃ പ്രഹ്ലാദം ഗ്രാഹയാമാസ ത്രിവർഗോസോപപാദനം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭ വിജയ മാതാജി. ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതം വിവിധോപായർഭീഷയം തർജനാദിഭിഃ പ്രഹ്ലാദം ഗ്രാഹയാമാസ ത്രിവർഗോസ്യോപപാദനം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതിം തം വിവിധോപായൈർഭീഷയം സ്തർജനാദിഭിഃ പ്രഹ്ലാദം ഗ്രാഹയാമാസ ത്രിവർഗസ്യോപപാദനം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാരുതമംഗള ദീപസ്തു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. ഇതിം തം വിവിധോപായൈർഭീഷയം സർജനാദിഭിഃ പ്രഹ്ലാദം ഗ്രാഹയാമാസ ത്രിവർഗസ്യോപപാദനം. താങ്ക് യു പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രശാന്തി പ്രദീപസ്തു മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇരിദം വിവിധോപായൈർഭീഷണം സർജനാദിഭിഃ പ്രഹ്ലാദം ഗ്രാഹയാമാസ ത്രിവർഗസ്യോപപാദനം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, മറ്റുള്ളവർക്ക് അടുത്ത് വരുന്ന ശ്ലോകങ്ങൾ ചൊല്ലാം. ഇതിന്റെ വിവർത്തി. നൃത്തനം ഭാവാർത്ഥം പ്രഹ്ലാദന്റെ ഗുരുക്കന്മാരായ ശണ്ഡനും അമർക്കനും തങ്ങളുടെ ശിഷ്യനെ പല പ്രകാരത്തിലും ശാസിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ധർമാർത്ഥകാമങ്ങളുടെ പാതകൾ പഠിപ്പിക്കാൻ ആരംഭിച്ചു. ഈ രീതിയിലായിരുന്നു അവരവനെ വിദ്യാഭ്യാസം. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ്. ഈ ശ്ലോകത്തിലെ പ്രഹ്ലാദം ഗ്രാഹ്യമാസ എന്നീ വാക്കുകൾ വളരെ പ്രാധാന്യം അർപ്പിക്കുന്നു. അവർ പ്രഹ്ലാദ് രാജാവിനെ ധർമാർത്ഥകാമങ്ങളുടെ മാർഗം സ്വീകരിപ്പിക്കുവാൻ ശ്രമിച്ചു എന്നാണ് ഗ്രാഹയാം ആസ എന്നീ വാക്കുകളുടെ സാഹിത്യപരമായ സാധനം. ജനങ്ങൾ പൊതുവെ മോക്ഷത്തിന്റെ പാതയിൽ താല്പര്യമില്ലാത്ത ഈ മൂന്ന് കാര്യങ്ങളിൽ തൽപരരായി ജീവിക്കുന്നു. പ്രഹ്ലാദിന്റെ പിതാവ് ഹിരണ്യകശിപുവിന് സ്വർണത്തിലും ഇന്ദ്രിയാസ്വാദനത്തിലും മാത്രമായിരുന്നു താല്പര്യം. ഹിരണ്യം എന്ന വാക്കിന്റെ അർത്ഥം സ്വർണം എന്നാണ്. കശിപു എന്ന പദം ഇന്ദ്രിയാസ്വാദനത്തിലുള്ള മൃദുലമായ തലയണകളെയും മെത്തകളെയും അതുപോലുള്ള സുഖഭോഗ വസ്തുക്കളെയും സൂചിപ്പിക്കുന്നു. പ്രഹ്ലാദൻ എന്ന പദമാകട്ടെ എല്ലായ്പ്പോഴും ബ്രഹ്മജ്ഞാനത്തിൽ മുഴുകി സാന്ദ്രമായ ആനന്ദം അനുഭവിക്കുന്നവനെ പ്രതിപാദിക്കുന്നു. അഥവാ ബ്രഹ്മഭൂത പ്രസന്നാത്മ. പ്രഹ്ലാദൻ എന്നാൽ പ്രശാന്താത്മാ, എപ്പോഴും പ്രസന്നനായിരിക്കുന്ന വ്യക്തി എന്നാണ് അർത്ഥം. പ്രഹ്ലാദൻ സദാ ഭഗവാനെ ആരാധിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുന്നവനായിരുന്നു. പക്ഷെ അവന്റെ ഗുരുക്കന്മാർക്ക് ഹിരണ്യകശിപുവിന്റെ നിർദ്ദേശപ്രകാരം അവന് ഭൗതിക കാര്യങ്ങൾ അഭ്യസിക്കുന്നതിലായിരുന്നു താല്പര്യം. ഭൗതികവാദികളായ ആളുകൾ ധാർമ്മികതയുടെ പാത അവരുടെ ഭൗതികാവസ്ഥകളുടെ ഉന്നമനം ലക്ഷ്യമാക്കിയുള്ളതാണെന്ന് ചിന്തിക്കുന്നു. വിഷയികൾ ക്ഷേത്രങ്ങളിൽ പോയി തന്റെ ഭൗതിക ജീവിതത്തിന്റെ അഭിവൃദ്ധിക്കുള്ള അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് അനവധി ദേവന്മാരെ ആരാധിക്കുന്നു. അവൻ ഒരു സാധുവിനെ അഥവാ സ്വാമി എന്ന് വിളിക്കപ്പെടുന്ന ആളെ സമീപിക്കുന്നു. ഭൗതിക ഐശ്വര്യങ്ങൾ നേടുന്ന അനായാസ മാർഗം ആരായനാണ്
സ്വാമിമാരെന്ന് വിളിക്കപ്പെടുന്നവർ ധർമ്മത്തിന്റെ നാമത്തിൽ ഭൗതിക ഐശ്വര്യങ്ങൾ ആർജിക്കുന്നതിനുള്ള ഹ്രസ്വമായ മാർഗങ്ങൾ പ്രകടിപ്പിച്ച് ഭൗതികവാദികളുടെ ഭൗതികേന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്തുവാൻ ശ്രമിക്കുന്നു. ചിലപ്പോൾ അവർ മന്ത്രശക്തിയുണ്ടെന്ന് പറയുന്ന രക്ഷാകവചങ്ങൾ അല്ലെങ്കിൽ പ്രത്യേക അനുഗ്രഹങ്ങൾ നൽകുന്നു. ചിലപ്പോൾ അവർ ശൂന്യതയിൽ നിന്നും സ്വർണം ഉൽപ്പാദിപ്പിച്ചു കാട്ടി ഭൗതികവാദിയെ ആകർഷിക്കുന്നു. അനന്തരം അവർ തങ്ങൾ ദൈവമാണെന്ന് സ്വയം പ്രഖ്യാപിക്കുകയും ഭൗതികവാദികളായ വിഡ്ഢികൾ സാമ്പത്തിക അഭിവൃദ്ധിക്ക് വേണ്ടി അവരാൽ ആകർഷിക്കപ്പെടുകയും ചെയ്യും. വഞ്ചനയുടെ ഈ പ്രക്രിയയുടെ ഫലമായി അവരും മറ്റുള്ളവരും യഥാർത്ഥ ധാർമ്മിക പ്രക്രിയയിൽ വൈമുഖ്യമുള്ളവരായി മാറുന്നു. അതല്ലെങ്കിൽ ധാർമ്മിക പ്രക്രിയകൾ സ്വീകരിക്കുന്നതിന് പകരം ഭൗതിക പുരോഗതിക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യാൻ അവർ ഉപദേശിക്കപ്പെടും. ലോകത്തിലെമ്പാടും ഇത് നടക്കുന്നുണ്ട്. ഇപ്പോൾ മാത്രമല്ല, മരണാതീത കാലം മുതലേ ആർക്കും മോക്ഷത്തിൽ താല്പര്യമില്ല. തത്വങ്ങൾ 4 ധർമ്മ, അർത്ഥ, കാമ, മോക്ഷം. ജനങ്ങൾ ധർമ്മം ഭൗതിക ഐശ്വര്യത്തിന് വേണ്ടിയുള്ളതാണെന്ന് കരുതുന്നു. ഒരുവന് ഭൗതിക ഐശ്വര്യം എന്തിനാണ്? ഇന്ദ്രിയ പ്രീണനത്തിന് അപ്രകാരം ജനങ്ങൾ ഈ 3 മാർഗങ്ങൾക്ക് മാത്രം ഭൗതിക ജീവിത രീതിയുടെ ഈ 3 മാർഗങ്ങൾക്ക് മാത്രം പ്രാധാന്യം നൽകുന്നു. ആരും മോക്ഷത്തിൽ താല്പര്യപ്പെടുന്നില്ല. എന്നാൽ ഭഗവത് ഭക്തി മോക്ഷത്തിനും ഉപരിയാണ്. അതുകൊണ്ട് ഭക്തിത സേവനത്തിന്റെ കൃഷ്ണാബോധത്തിന്റെ പ്രക്രിയ അത്യന്തം ദുർഗ്രാഹ്യമാണ്. ഇത് പ്രഹ്ലാദ് മഹാരാജാവിനാൽ പിന്നീട് വിശദീകരിക്കുന്നുണ്ട്. ഗുരുക്കന്മാരായ ശണ്ഡനും അമർക്കനും പ്രഹ്ലാദനെ ഭൗതിക ജീവിത രീതി സ്വീകരിക്കുവാൻ അങ്ങേയറ്റം പ്രേരിപ്പിച്ചെങ്കിലും അവരുടെ ഉദ്യമം യഥാർത്ഥത്തിൽ പരാജയമായിരുന്നു. പ്രഭുപാദ് കി ജയ്. 19ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. തദയേനം ഗുരുജ്ഞാത്വാ നാദാജ്ഞേയ ചതുഷ്ടയം ദൈത്യേന്ദ്രം ദർശയാമാസ മാതൃമൃഷ്ടമലങ്കൃതം. തദയേനം ഗുരുജ്ഞാത്വാ നാദാജ്ഞേയ ചതുഷ്ടയം ദൈത്യേന്ദ്രം ദർശയാമാസ മാതൃമൃഷ്ടമലങ്കൃതം. ഹരേ കൃഷ്ണ. നേരത്തെ ചെല്ലാം. വത്സലഗോപരൻ മതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തദ ഏനം ഗുരുർജാത്വാ ജ്ഞാതജ്ഞേയ ചതുഷ്ടയം ദൈത്യേന്ദ്രം ദർശയാമാസ മാതൃമൃഷ്ടമലങ്കൃതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ. വസന്ത മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തദയേനം ഗുരു ജ്ഞാത്വാ ജ്ഞാതജ്ഞേയ ചതുഷ്ടയം ദൈത്യേന്ദ്രം ദർശയാമാസ മാതൃമൃഷ്ടമലങ്കൃതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തദയേനം ഗുരുജ്ഞാനത്വാ ജ്ഞാതജ്ഞേയ ചതുഷ്ടയം ദൈത്യേന്ദ്രം ദർശയാമാസ മാതൃമുഷ്ടം അലങ്കൃതം. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തദയേനം ഗുരുജ്ഞാത്വാ ജ്ഞാതജ്ഞായേ ചതുഷ്ടയം ദൈത്യേന്ദ്രം ദർശയാമാസ മാതൃമൃഷ്ടാമലങ്കൃതം. ഹരേ കൃഷ്ണ. രമണി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തദ ഏനം ഗുരുജ്ഞാത്വാ ജ്ഞാതജ്ഞേയ ചതുഷ്ടയം ദൈത്യേന്ദ്രം ദർശയാമാസ മാതൃമൃഷ്ടമലങ്കൃതം. ഹരേ കൃഷ്ണ പ്രഭുജി.
ഹരേ കൃഷ്ണ മാതാജി. ഗീതാട്ടി മാതാജി ചോദിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി, പ്രണാമം പ്രഭുജി. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. തദയേനം ഗുരുജ്ഞാത്വാ ജ്ഞാതജ്ഞേയം ചതുഷ്ടയം ദൈത്യേന്ദ്രം ദർശയാമാസ മാതൃമിഷ്ടമലങ്കൃതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരിദേവചാരി മാതാജി ചോദിക്കുന്നു. ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ. പ്രഭുജി. ഓം നമോ ഹരേ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. തദയേനം ഗുരു ജ്ഞാത്വാ ജ്ഞാതജ്ഞേയ ചതുഷ്ടയം ദൈത്യേന്ദ്രം ദർശയാമാസ മാതൃമിഷ്ടമലങ്കൃതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഓക്കെ, ഹരേ കൃഷ്ണ. ഗീതാസി മാതാജി ചോദിക്കുന്നു. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ. ഗീതാസി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചോദിക്കുന്നു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ത ഏനം ഗുരുർജ്ഞാത്വാ ജ്ഞാതജ്ഞേയ ചതുഷ്ടയം ദൈത്യേന്ദ്രം ദർശയാമാസ മാതൃമിഷ്ടമലം കൃതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാഹി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ. പ്രഭുജി. ഹരേ ആ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളൂ. ഓം നമോ ചൊല്ലിക്കൊള്ളൂ. ഭഗവതേ വാസുദേവായ. തദ ഏനം ഗുരുജ്ഞാത്വാ ജ്ഞാതജ്ഞേയ ചതുഷ്ടയം ദൈത്യേന്ദ്രം ദർശയാമാസ മാതൃമൃഷ്ടമലങ്കൃതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരിദേവചാരി മാതാജി ചോദിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തദേനം ഗുരുർജ്ഞാത്വാ ജ്ഞാതജ്ഞേയ ചതുഷ്ടയം ദൈത്യേന്ദ്രം ദർശയാമാസ മാതൃമൃഷ്ടമലങ്കൃതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, ഇതിന്റെ വിവർത്തനം. കുറെ നാൾ കഴിഞ്ഞപ്പോൾ പ്രഹ്ലാദന് സാമം, ദാനം, വേദം, ദണ്ഡം മുതലായ രാജ്യതന്ത്രജ്ഞങ്ങളിൽ പര്യാപ്തമായ വിദ്യാഭ്യാസം സിദ്ധിച്ചു എന്ന് ഗുരുക്കന്മാരായ ശണ്ടനും അമർക്കനും തോന്നി. തുടർന്ന് ഒരു ദിവസം പ്രഹ്ലാദനെ അവന്റെ മാതാവ് സ്നാനം ചെയ്യിച്ച് മനോഹരങ്ങളായ വസ്ത്രങ്ങളും ആഭരണങ്ങളും അണിയിച്ചു. ഗുരുക്കന്മാർ അവനെ ഹിരണ്യകശിപുവിന്റെ അടുത്തേക്ക് കൊണ്ടുപോയി. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക് ചെയ്തു. ഭാവിയിൽ ഭരണാധികാരി അല്ലെങ്കിൽ രാജാവാകാൻ പോകുന്ന ഒരു വിദ്യാർത്ഥി രാജ്യകാര്യങ്ങളിലുള്ള 4 നയതന്ത്രങ്ങളും അഭ്യസിച്ചിരിക്കേണ്ടത് അനിവാര്യമാണ്. ഒരു രാജാവും തന്റെ പൗരന്മാരും തമ്മിൽ എപ്പോഴും ശത്രുതയുണ്ടായിരിക്കും. അതുകൊണ്ട് ഏതെങ്കിലും ഒരു പൗരൻ എപ്പോഴെങ്കിലും പൊതുജനങ്ങളെ രാജാവിനെതിരെ തിരിച്ചുവിട്ടാൽ ആ പൗരനെ വിളിച്ചു വരുത്തി, നീ ഈ രാജ്യത്തിന്റെ വളരെ വേണ്ടപ്പെട്ട വ്യക്തിയാണ്, നീ എന്തുകൊണ്ടാണ് പുതിയ കാരണങ്ങൾ ഉണ്ടാക്കി പൊതുജനങ്ങളെ ക്ഷുഭിതരാക്കുന്നത് തുടങ്ങിയ ചോദ്യങ്ങൾ ചോദിച്ച് അവനെ സാന്ത്വനിപ്പിക്കുവാൻ ശ്രമിക്കേണ്ടത് രാജാവിന്റെ ചുമതലയാണ്. ആ പൗരൻ സാന്ത്വനപ്പെടുന്നില്ലെങ്കിൽ രാജാവ് അവന് ഗവർണറുടേതോ മന്ത്രിയുടേതോ പോലുള്ള ധനാഗമന മാർഗമുള്ള സ്ഥാനം നൽകിയാൽ ശത്രു ശാന്തനായേക്കും. ശാന്തനാകാതെ പിന്നെയും ജനങ്ങളെ അസ്വസ്ഥരാക്കുന്ന നയം തുടരുന്ന വശം രാജാവ് ശത്രുപാളയത്തിൽ ഭിന്നത സൃഷ്ടിക്കുവാൻ ശ്രമിക്കണം. ആ ശ്രമവും പരാജയപ്പെട്ടാൽ രാഷ്ട്രീയ നയതന്ത്ര നടപടി പ്രകാരം ശത്രുവിനെ ജയിലിൽ അടക്കുകയോ വധിക്കുകയോ ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള കനത്ത ശിക്ഷാ നടപടികൾ വിധേയനാക്കണം. പ്രഹ്ലാദ് മഹാരാജാവിന് ഈ നയതന്ത്രങ്ങളെല്ലാം തങ്ങൾ അഭ്യസിപ്പിച്ചുള്ളതാകിയാൽ അവന് പൗരന്മാരുടെ മേൽ ഹൃദ്യമായ ഭരണം കാഴ്ചവെക്കാൻ കഴിയുമെന്ന് ഹിരണ്യകശിപുവിനാൽ നിയമിതനായിരുന്ന അവന്റെ ഗുരുക്കന്മാർ കരുതി. ഇരുപതാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. പാദയോ പതിതം ബാലം പ്രദീനന്ദ്യാശിഷാസുരഃ പരിഷജ്ജ ചിരം ദോർഭ്യാം പരമാമാപനിർവൃതിം. പാദയോ പതിതം ബാലം പ്രതിനന്ദ്യാശിഷാസുരഃ
പരിഷ്യജ്ജിരം ദൗർഭ്യാം പരമാമാപനിർവൃതിം. കുട്ടി തന്റെ പാദങ്ങളിൽ വീണ് നമസ്കാരങ്ങൾ അർപ്പിക്കുകയും ഹിരണ്യകശിപു വാത്സല്യനിധിയായ പിതാവ് എന്ന നിലയിൽ അവനെ ആശ്ലേഷിക്കുകയും ഇരു കരങ്ങളാലും അവന് മേൽ അനുഗ്രഹങ്ങൾ ചൊരിയുകയും ചെയ്തു. ഒരു പിതാവിനെ തന്റെ പുത്രനെ ആലിംഗനം ചെയ്യാൻ സ്വാഭാവികമായും വളരെ സന്തോഷമുണ്ടാവും. ഹിരണ്യകശിപു ആ നിലയിൽ വളരെ സന്തോഷിച്ചു. 21-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ആരോപ്യാംഗമവഗ്രായ മൂർധന്യാ സൃഗലാംബുഭിഃ അസിഞ്ചൻ വികസദ്വക്ത്രാ മിതമാഹ യുധിഷ്ഠിരാ. ആരോപ്യാംഗമവഗ്രായ മൂർധന്യാ സൃഗലാംബുഭിഃ ആസിഞ്ചൻ വികസദ്വക്ത്രാ മിതമാഹ യുധിഷ്ഠിരാ. നാരദമുനി തുടർന്നു, എന്റെ പ്രിയപ്പെട്ട യുധിഷ്ഠിര മഹാരാജാവേ, ഹിരണ്യകശിപു പ്രഹ്ലാദനെ തന്റെ മടിയിലിരുത്തി അവന്റെ ശിരസ് മുകർന്നു കണ്ണുകളിൽ നിന്ന് അടർന്നു വീഴുന്ന സ്നേഹാശ്രുങ്ങളാൽ ബാലകന്റെ പുഞ്ചിരി തൂകുന്ന മുഖം നനച്ചുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ. ഒരു കുട്ടിയോ അല്ലെങ്കിൽ ശിഷ്യനോ പിതാവിന്റെയോ അല്ലെങ്കിൽ ആധ്യാത്മിക ഗുരുവിന്റെയോ പാദങ്ങളിൽ വീഴുമ്പോൾ മേലധികാരി തന്റെ കീഴിലുള്ളവന്റെ ശിരസ് മണത്ത് പ്രതികരിക്കാറുണ്ട്. ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകം. നമോ ഭഗവതേ വാസുദേവായ. ഹിരണ്യകശിപുരുവാച പ്രഹ്ലാദാനുച്യതാം താതാ സ്വതിതം കിഞ്ചിദുത്തമം കാലേനേതാവതായുഷ്മൻ യദശിഷ്യദ്ഗുരുർഭവാൻ. ഹിരണ്യകശിപുരുവാച പ്രഹ്ലാദനുച്യതാം താതാ സ്വതിതം കിഞ്ചിദുത്തമം കാലേനാതാവതായുഷ്മൻ യദശിഷ്യദ്ഗുരുർഭവാൻ. ഹിരണ്യകശിപു പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട പ്രഹ്ലാദ, ദീർഘായുസുള്ളവനെ, ഇത്രയും കാലം നീ നിന്റെ ഗുരുക്കന്മാരിൽ നിന്നും വളരെ കാര്യങ്ങൾ ശ്രവിച്ചു. നീ നേടിയ ആ അറിവുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഇപ്പോൾ ദയവായി എന്നോട് പറയുക. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക് ചെയ്യും. ഈ ശ്ലോകത്തിൽ ഹിരണ്യകശിപു തന്റെ പുത്രൻ ഗുരുവിൽ നിന്നും എന്താണ് പഠിച്ചതെന്ന് അന്വേഷിക്കുന്നു. പ്രഹ്ലാദ് മഹാരാജാവിന്റെ ഗുരുക്കന്മാർ രണ്ടു വിധമാണ്. പിതാവിനാൽ നിയമിക്കപ്പെട്ട ഗുരുക്കന്മാരായ ശണ്ഡനും അമർക്കനും ശുക്രാചാര്യന്റെ പുത്രന്മാരും അദ്ദേഹത്തിന്റെ ബീജത്തിലൂടെ ശിഷ്യപരമ്പരയിൽ വന്നവരുമാണ്. മറ്റൊരു ഗുരു അവൻ മാതാവിന്റെ ഗർഭപാത്രത്തിലായിരുന്നപ്പോൾ ജ്ഞാനം ഉപദേശിച്ച ശ്രേഷ്ഠനായ നാരദമുനിയായിരുന്നു. പ്രഹ്ലാദൻ പിതാവിന്റെ അന്വേഷണത്തോട് പ്രതികരിച്ചത് അവന്റെ ആധ്യാത്മിക ഗുരു നാരദനിൽ നിന്ന് ലഭിച്ച ഉപദേശങ്ങൾ അനുസരിച്ചായിരുന്നു. അപ്രകാരം അവിടെ വീണ്ടും അഭിപ്രായ ഭിന്നത സംജാതമായി. എന്തുകൊണ്ടെന്നാൽ പ്രഹ്ലാദൻ തന്റെ ആധ്യാത്മിക ഗുരുവിൽ നിന്ന് ലഭിച്ച ശ്രേഷ്ഠോപദേശങ്ങൾ പറയാൻ ആഗ്രഹിച്ചപ്പോൾ പ്രഹ്ലാദൻ ഗുരുക്കന്മാരായ ശണ്ഡനിൽ നിന്നും അമർക്കനിൽ നിന്നും പഠിച്ച രാഷ്ട്രീയവും നയതന്ത്രവും പറയുമെന്ന് ഹിരണ്യകശിപു പ്രതീക്ഷിച്ചു. പ്രഹ്ലാദൻ തന്റെ ഗുരുവായ നാരദമുനിയിൽ നിന്നും പഠിച്ചത് പറഞ്ഞു തുടങ്ങിയപ്പോൾ പിതാവും പുത്രനും തമ്മിലുള്ള അഭിപ്രായ ഭിന്നത രൂക്ഷമായി. ഓക്കെ, ബാക്കി അത് വലിയൊരു ശ്ലോകമാണ്, വലിയൊരു ഭാവാർത്ഥമാണ് എടുത്തത്. ഇപ്പൊ വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ്. അതിനെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാം. എല്ലാവരും പഠിച്ചു വെക്കേണ്ടതാണ്. 9 തരത്തിലുള്ള ഭക്തിയുത സേവനത്തെ കുറിച്ചിട്ട് പ്രഹ്ലാദ് മഹാരാജാവ് പറയുന്നതാണ്. ഞാൻ ഈ ഒരു ശ്ലോകം മാത്രം ഒന്ന് ചൊല്ലാം, എന്നിട്ട് അത് അടുത്ത ക്ലാസ്സിൽ എല്ലാവർക്കും ചൊല്ലാം. അപ്പോൾ എല്ലാവരും അത് പഠിച്ചു വെക്കുക. വളരെ പ്രധാനപ്പെട്ട 9 ഭക്തിയുത സേവനങ്ങളെ കുറിച്ചിട്ട്, നവവിധ ഭക്തി അതിനെ കുറിച്ചിട്ട് പറയുന്നതാണ് പ്രഹ്ലാദ് മഹാരാജ്. ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്രീപ്രഹ്ലാദുവാച ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സാഖ്യം ആത്മനിവേദനം. ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സാഖ്യം ആത്മനിവേദനം. 9 ഭക്തി സേവനങ്ങളെ കുറിച്ച്: ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. 9 അല്ലെ. ഈ 9 പറ്റിയിട്ടും സുഖപ്രഭുപാദർ ഭാവാർത്ഥത്തിൽ വളരെ വിശദമായിട്ട് പ്രതിപാദിച്ചിരിക്കുന്നു. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ എടുക്കാം. ഓക്കെ, ഈ ശ്ലോകം ഒന്ന് എല്ലാവരും പഠിച്ചു വെക്കുന്നത് നല്ലതാണ്. അടുത്ത ക്ലാസ്സിൽ എല്ലാവർക്കും ആയിട്ട് ചൊല്ലാം. ഞാൻ ഇതൊന്ന് അത് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാം. നമോ ഭഗവതേ വാസുദേവായ. ശ്രീപ്രഹ്ലാദുവാച ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സാഖ്യം ആത്മനിവേദനം. ഇതി പുംസാർപ്പിതാ വിഷ്ണു ഭക്തിശന്നവലക്ഷണ ക്രിയതേ ഭഗവദ്ഗീതാ തന്മന്യേതിതമുത്തമം. ശ്രീപ്രഹ്ലാദുവാച ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സാഖ്യം ആത്മനിവേദനം. ഇതി പുംസാർപ്പിതാ വിഷ്ണു ഭക്തിശന്നവലക്ഷണ ക്രിയതേ ഭഗവദ്ഗീതാ തന്മന്യേതിതമുത്തമം. ഓക്കെ, അത് വലിയൊരു ഭാവാർത്ഥമാണ്. അത് നമുക്ക് പിന്നീട് നോക്കാം. ഓക്കെ, അടുത്ത ക്ലാസ്സിൽ ചിലപ്പോൾ 2 ക്ലാസ് ഒക്കെ എടുക്കേണ്ടി വരും, അത്രയും കൂടുതലുണ്ട് ഭാഗങ്ങൾ. ഓക്കെ, വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്കപ്പോൾ ഇന്നടുത്ത ഭാഗങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരിചന്ദ്രായ രാധികായ ദദാരി കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ. പ്രഹ്ലാദനെ കുറിച്ചിട്ട് നേരത്തെയുള്ള ശ്ലോകങ്ങളിൽ പറഞ്ഞിട്ടില്ലേ, ആ ഒരു ചന്ദന മരങ്ങൾക്കിടയിൽ പെട്ടിട്ടുള്ള ഒരു മുൾമരം പോലെയാണ് പ്രഹ്ലാദ് മഹാരാജ് എന്ന് പറയുന്നു. ചന്ദന മരങ്ങൾ വലിക്കുന്ന കോടാലിയാണ് വിഷ്ണു എന്നും അല്ലെ. ആ കോടാലിയുടെ പിടിയാണ് ഈ പ്രഹ്ലാദന്റെ എന്നൊക്കെ പറയുകയുണ്ട് അല്ലെ. പ്രഭുപാദർ പറയുന്നു ഭഗവാൻ കോടാലിയാണെങ്കിൽ നമ്മൾ എന്താണ്, ഭഗവാന്റെ സേവകരാണ്. ഭഗവാന് വേണ്ടിയിട്ട് ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നത്. അപ്പൊ നമ്മളൊക്കെ ആ ഒരു കോടാലിയുടെ പിടിയായിട്ട് അല്ലെ, ഇങ്ങനെയുള്ള ആസുരിക ശക്തികളെയൊക്കെ ഇല്ലാതാക്കണം. അവിടെ അവരുടെ ഇടയിലൊക്കെ കൃഷ്ണാബോധം പ്രചരിപ്പിക്കപ്പെടണം. അപ്പൊ 18ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, നേരത്തെ പറഞ്ഞു അല്ലെ, വടി കൊണ്ടുവരൂ, ഇവനെ ശിക്ഷിക്കണം എന്നൊക്കെ പറയുകയുണ്ടായി അല്ലെ. അപ്പൊ അങ്ങനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പ്രഹ്ലാദനെ ഇനി വിദ്യകൾ പറഞ്ഞു കൊടുക്കുന്നതായിട്ടാണ് പറയുന്നത്. പ്രഹ്ലാദന്റെ ഗുരുക്കന്മാരായ ശണ്ഡനും അമർക്കനും തങ്ങളുടെ ശിഷ്യനെ പല പ്രകാരത്തിലും ശാസിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്ത് ധർമ്മ അർത്ഥ കാമങ്ങളുടെ പാതകൾ പഠിപ്പിക്കാൻ ആരംഭിച്ചു. ഈ രീതിയിലായിരുന്നു അവരവനെ വിദ്യ പഠിപ്പിച്ചത്. ഇപ്പോ 4 കാര്യങ്ങളാണ് പറയാ: ധർമ്മ, അർത്ഥം, കാമം, മോശം. എന്നാൽ ആദ്യത്തെ 3 കാര്യങ്ങളിൽ മാത്രമേ ഈ അസുരന്മാർക്ക് താല്പര്യമുള്ളൂ. അവർക്ക് മോശമൊന്നും ആവശ്യം.
ഹിരണ്യകശിപു എന്നതിന്റെ അർത്ഥത്തെ കുറിച്ചിട്ട് ഇവിടെ പ്രഭുപാദർ പറഞ്ഞു. പ്രഹ്ലാദന്റെ പിതാവ് ഹിരണ്യകശിപുന് സ്വർണത്തിലും ഇന്ദ്രിയാസ്വാദനത്തിലും മാത്രമായിരുന്നു താല്പര്യം. ഹിരണ്യം എന്ന വാക്കിന്റെ അർത്ഥം സ്വർണം എന്നാണ്. കശിപു എന്ന പദം ഇന്ദ്രിയാസ്വാദനത്തിനുള്ള മൃദുലമായ തലയണകളെയും മെത്തകളെയും അതുപോലുള്ള സുഖഭോഗ വസ്തുക്കളെയും സൂചിപ്പിക്കും. ഹിരണ്യം എന്ന് പറഞ്ഞാല് സ്വർണമെന്നും കശിപു എന്ന് പറഞ്ഞാല് ഇന്ദ്രിയാസ്വാദനത്തിനായിട്ടുള്ള വസ്തുക്കൾ, മൃദുലമായിട്ടുള്ള മെത്ത, തലയണ, മറ്റുള്ള സുഖഭോഗ വസ്തുക്കളൊക്കെ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ പ്രഹ്ലാദൻ എന്ന് പറയുന്നത് എന്താണ്? ഇതിന്റെ നേരെ വിപരീതമായിട്ട് അല്ലെ? പ്രഹ്ലാദൻ എന്ന പദമാകട്ടെ എല്ലായ്പ്പോഴും ബ്രഹ്മജ്ഞാനത്തിൽ മുഴുകി സാന്ദ്രമായ ആനന്ദം അനുഭവിക്കുന്നവനെ പ്രതിപാദിക്കുന്നു, അഥവാ ബ്രഹ്മഭൂത പ്രസന്നാവസ്ഥ. പ്രഹ്ലാദൻ എന്നാൽ പ്രശാന്താത്മാ, എപ്പോഴും പ്രസന്നനായിരിക്കുന്ന വ്യക്തി എന്നാണ് അർത്ഥം. നേരത്തെ പറഞ്ഞല്ലേ പ്രഹ്ലാദന്റെ ഗുണങ്ങളെ കുറിച്ചിട്ടൊക്കെ പറയുമ്പോൾ പ്രശാന്താത്മനാണ്. പ്രഹ്ലാദൻ സദാ ഭഗവാനെ ആരാധിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുന്നവനായിരുന്നു. പക്ഷേ അവന്റെ ഗുരുക്കന്മാർക്ക് ഹിരണ്യകശിപുവിന്റെ നിർദ്ദേശപ്രകാരം അവനെ ഭൗതിക കാര്യങ്ങൾ അഭ്യസിക്കുന്നതിനായിരുന്നു താല്പര്യം. പ്രഹ്ലാദൻ എന്താണ്? എപ്പോഴും ഭഗവാന്റെ ഭക്തി സേവനത്തിൽ ഏർപ്പെട്ട് ഭഗവാനെ കുറിച്ചിട്ട് സ്മരിച്ചുകൊണ്ട് ആനന്ദം കണ്ടെത്തുന്നവൻ. ഹിരണ്യകശിപു എന്താണ്? ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയാസ്വാദനത്തിൽ മുഴുകിയിട്ട് അതിൽ സന്തോഷിക്കുന്നവൻ. രണ്ടുപേരും, അച്ഛനൊരു ഭാഗം നേരെ വിപരീതമാണ്, മകന് താല്പര്യം. എന്നാലും ഹിരണ്യകശിപുവിന്റെ നിർദ്ദേശപ്രകാരം ഇനി അടുത്ത രാജാവാകേണ്ടത് പ്രഹ്ലാദനാണ്. ഹിരണ്യകശിപു കണക്കൂട്ടുന്നത് തന്നെ തന്റെ പിൻഗാമിയാവുണ്ട്. അപ്പോഴും എല്ലാ കാര്യങ്ങളും രാഷ്ട്രതന്ത്രങ്ങളും പഠിപ്പിക്കണം എന്ന് അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? അപ്പൊ അതൊക്കെ പഠിപ്പിച്ചു കൊടുക്കുകയുണ്ടായി എന്നാണ് പറയുന്നത്. പ്രഭുപാദർ പറയുന്നു, ഭൗതികവാദികളായ ആളുകൾ ധാർമ്മികതയുടെ പാത അവരുടെ ഭൗതികാവസ്ഥകളുടെ ഉന്നമനം ലക്ഷ്യമാക്കിയുള്ളതാണെന്ന് ചിന്തിക്കുന്നു. വിഷയികൾ ക്ഷേത്രങ്ങളിൽ പോയി തന്റെ ഭൗതിക ജീവിതത്തിന്റെ അഭിവൃദ്ധിക്കുള്ള അനുഗ്രഹത്തിന് വേണ്ടി അനവധി ദേവന്മാരെ ആരാധിക്കും. ധാരാളം ആൾക്കാർ എല്ലാവരും ക്ഷേത്രത്തിൽ പോകണം അല്ലെ? പലരും പറയും നമ്മളും ഭക്തനാണ്, നമ്മളും ഭക്തൻ. നമ്മൾ എല്ലാ ദിവസവും അമ്പലത്തിൽ പോകും. അമ്പലത്തിൽ പോയിട്ട് എന്താണ് പറയാ? ഓരോ ദിവസവും ഓരോരോ കാര്യങ്ങൾ ചോദിക്കും അല്ലെ? പ്രഭാതർ പറയും അവര് എന്താ പറയാ, ഒരു കഷ്ണം റൊട്ടിക്ക് വേണ്ടിയിട്ടൊക്കെ പ്രാർത്ഥിക്കും ചില ആൾക്കാർക്ക്. അതിനായിട്ട് ഭഗവാനോട് ചോദിക്കേണ്ട ആവശ്യമില്ല അല്ലെ? അതിവിടെ അപ്പോ അവരങ്ങനെ ആ ഓരോരോ വിഭാഗത്തിൽപ്പെട്ടവരും അങ്ങനെ പ്രാർത്ഥിക്കും, എനിക്ക് ഇന്നത്തേക്കുള്ള ആ ഒരു ഭക്ഷണം വേണം ഇങ്ങനെയൊക്കെ. അപ്പോ അങ്ങനെ പ്രാർത്ഥിക്കാത്തവരെയൊക്കെ ഭഗവാൻ സംരക്ഷിക്കുന്നുണ്ട്. എല്ലാവരെയും, ഒരു ചെറിയ ഉറുമ്പ് മുതല് കാട്ടിലെ ഏറ്റവും വലിയ ജീവിയായ ആന വരെ എല്ലാവർക്കും വേണ്ടുന്ന ഭക്ഷണങ്ങളൊക്കെ ഭഗവാൻ നൽകുന്നുണ്ട്. എല്ലാ ജീവിത സാഹചര്യങ്ങളും ലഭിക്കുന്നുണ്ട്. മനുഷ്യർക്കാണ് അത്യാഗ്രഹം. അവർക്കാണ് എന്ത് കിട്ടിയാലും തൃപ്തി വരാതിരിക്കുക അല്ലെ? വീണ്ടും വീണ്ടും കൂടുതൽ കൂടുതൽ വേണമെന്ന്. അപ്പോ പല ആൾക്കാരും ക്ഷേത്രങ്ങളിൽ പോകുന്നു. അവർക്കൊക്കെ എന്താണ് അവരുടെ ഓരോരോ കാര്യങ്ങൾ പറയാനായിട്ടാണ് പോകുന്നത്. ഭഗവാൻ അവര് സുഹൃത്തുക്കളായിട്ട് തന്നെ കണക്കൂട്ടുന്നു അല്ലെ? ഭഗവത്ഗീതയിൽ നമ്മൾ പഠിച്ചു, ചതുർവിധ ഭജന്തേ മാം ജനാ സുഹൃത്തിനോ അർജുന അതോ ജിജ്ഞാസുരർഗാ ജ്ഞാനം ചാപ. അവരെന്താണ്? ഭഗവാന്റെ അടുത്ത് പോകുന്നുണ്ട്. ധന ദുഃഖിതര്, ധനം കാക്ഷിക്കുന്നവര്, ജിജ്ഞാസുക്കള്, ജ്ഞാനികൾ. അവരെന്താണ്? അങ്ങനെയുള്ള ആവശ്യത്തിനായാലും ഭഗവാനെ തന്നെ സമീപിക്കുന്നു. എന്നാൽ പല ആൾക്കാരും മറ്റുള്ള ദേവീ ദേവന്മാരെ അടുത്തേക്കാണ് പോകുന്നത് ഇങ്ങനെയുള്ള ഭൗതിക കാര്യങ്ങൾ നേടുന്നത്. അവരെ കുറിച്ച് ഭഗവത്ഗീതയിൽ എന്താ പറയുന്നത്? അല്പമേധസ, അല്പബുദ്ധിയുള്ളവരാണ് അവര്. അവർക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളും
അല്പസമയത്തേക്ക് മാത്രമായിട്ടുള്ളതാണ് ഭൗതിക ഐശ്വര്യങ്ങളൊക്കെ അല്ലെ എപ്പോഴും നിലനിൽക്കുന്നത്. അപ്പോ ഇങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ താല്പര്യം എന്താണ്? ധർമാർത്ഥ കാമം മോക്ഷത്തിനാകുന്നില്ല. എന്നാൽ ഒരു ഭക്തൻ മോക്ഷം പോലും ആഗ്രഹിക്കുകയും, അതുപോലെ തന്നെ പറയുന്നു ധാരാളം കള്ളസ്വാമിമാരും അല്ലെ മറ്റുള്ള ഗുരുക്കന്മാരെയൊക്കെ ഇന്ന് കാണാം. അവരൊക്കെ എന്താണ്? നിങ്ങൾ ഇന്ന കാര്യങ്ങൾ ചെയ്യൂ, നിങ്ങൾക്ക് ഭൗതിക ഐശ്വര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലെ, ഇത്ര ലക്ഷം നൽകൂ, ഇത്ര ലക്ഷത്തിന്റെ പൂജ ചെയ്യണം, അത് ചെയ്യണം, ഇത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് പലതരത്തിലും അവര് പൈസയൊക്കെ അടിച്ചു മാറ്റും അല്ലെ. അവസാനം അവര് നല്ല സമ്പന്നരാകും. അവർ പറഞ്ഞിട്ട് ചെയ്തവൻ, പൂജയൊക്കെ ചെയ്തവൻ പിന്നീട് പാപ്പരാകും. അതാണ് അവസ്ഥ. ഇന്നത്തെ കലിയുഗത്തിൽ പ്രത്യേകിച്ചും ആൾക്കാരൊക്കെ ചീറ്റ് ചെയ്യുന്ന ആൾക്കാരൊക്കെ വഞ്ചിക്കാനായിട്ട് ഇങ്ങനെ ധാരാളം കപട സ്വാമിമാരും ഗുരുക്കന്മാരെന്ന് പറഞ്ഞിട്ട് ധാരാളം ആൾക്കാരെ കാണാം. യഥാർത്ഥ ഗുരു നമ്മൾ നേരത്തെ പഠിച്ചു ഋഷഭദേവന്റെ ഗുരു സസ്യാലേ എന്താണ്? യഥാർത്ഥ ഗുരു ശിഷ്യനെ ജനന മരണ ചക്രത്തിൽ നിന്ന് രക്ഷിക്കും. നമോ ചെയ്യതി സമുപേദം. എന്നാൽ ഇന്ന് കാണുന്ന പല ഗുരുക്കന്മാരും എന്താണ്? നിങ്ങൾക്ക് ധാരാളം സമ്പത്തുണ്ടാവും, ഇന്ന പൂജ ചെയ്താൽ മതി, ഇന്ന യത്നം ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് പലതരത്തിലുള്ള തട്ടിപ്പുണ്ട്. നമ്മൾ നേരത്തെ പഠിച്ചു. ഭഗവാൻ പറയുന്നു നമുക്ക് സമ്പത്ത്, വിദ്യാഭ്യാസം, സൗന്ദര്യം, അധികാരം ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ലഭിക്കുന്നത് നമ്മൾ പൂർവ്വജന്മത്തിൽ ചെയ്തിട്ടുള്ള പുണ്യപ്രവൃത്തികളുടെ ഫലമായിട്ടാണ്. അതിന് ഈ ജന്മത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തതും വെറുതെ പണവും സമയവും പാഴാക്കലാണ്. ആ സമയം ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുകയാണെങ്കിൽ എന്താണ്? ഭഗവാന്റെ നാമം ജപിക്കുകയാണ് ഭഗവാനെ എല്ലാം മാറ്റാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് മിസ്കോണുള്ള ആൾക്കാരൊന്നും അങ്ങനെ കൂടുതൽ ജ്യോത്സ്യന്മാരെടുക്കുന്നു അങ്ങനെ പോകാറ്. അതുകൊണ്ടാണ് ഭഗവാന് വിചാരിച്ചു കഴിഞ്ഞാല് എല്ലാം മാറ്റാൻ, ഗ്രഹനിലയും എല്ലാം മാറ്റാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് ഈ പഴയ ആ ഇതൊരു എടുത്ത് പോയിട്ട് എന്താ പറയാ ജാതകമൊക്കെ എടുത്തിട്ട് പലരും പോകുന്നതാണ് അല്ലെ. അപ്പോ അത് അവർ ആഗ്രഹങ്ങളുടെ നിലനിർത്തിയിട്ട് നിശ്ചയിക്കുന്നു തന്നെ. എന്നാൽ അതിനെയും അത് തെറ്റാണെന്നല്ല പറയുന്നു. അതിനെയും മാറ്റാൻ ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. ഭഗവാന്റെ നിർദ്ദേശപ്രകാരമാണ് സൂര്യചന്ദ്രന്മാരും മറ്റുള്ള ഗ്രഹങ്ങളൊക്കെ ചലിക്കുന്നത്. അവരെവിടെ നിൽക്കണം, എപ്പോ ചലിക്കണം എന്നൊക്കെ ഭഗവാനാണ് തീരുമാനിക്കുന്നത്. ശ്രീ ചൈതന്യ മഹാപ്രഭു നിമായ പണ്ഡിറ്റ് ജ്യോത്സ്യനെ കാണാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ജ്യോത്സ്യൻ അദ്ദേഹത്തിന്റെ ഇതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ എന്താ കബഡിയൊക്കെ വാരി വെച്ച് നോക്കുമ്പോ എന്താണ് അദ്ദേഹത്തിന് കാണുന്നു? അതിൻ്റെ അകത്ത് വിഷ്ണുവിനെ കാണുന്നു, കൃഷ്ണനെ കാണുന്നു, പിന്നീട് മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം ഇതൊക്കെയാണ് കാണുന്നത്. ജ്യോത്സ്യൻ പറഞ്ഞു നിങ്ങൾ പോയിട്ട് നാളെ വരുമെന്ന്. അപ്പൊ പിറ്റേ ദിവസവും നീമായി പണ്ഡിറ്റ് പോയി. അപ്പോൾ വീണ്ടും വാരി വെച്ചപ്പോൾ അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ അവതാരങ്ങളും കാണുന്നു. അപ്പൊ അവസാനം ജ്യോത്സ്യൻ പറഞ്ഞു, ഇനി ഞാൻ കുറെ കാലമായി ചോദിച്ചിരുന്നു, നിങ്ങൾ ആരാണ് ശരിക്കും? എനിക്ക് മനസ്സിലാവില്ല. നിങ്ങൾ ഭഗവാൻ തന്നെയാണെന്നാണ് ഇവിടെ പറയുന്നത്. ഭഗവാനാണോ? അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിന് ദർശനം നൽകുന്നു. അപ്പോ അതുപോലെ എന്താ പറയാ, ഭഗവാനെ എല്ലാം മാറ്റാനായിട്ട് സാധിക്കും അല്ലെ. അതുകൊണ്ട് ഭഗവാനെ സമീപിക്കുന്നവർ, ഭഗവാൻ പറയുന്നു ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണെങ്കിലും അവര് സുഹൃത്തുക്കളായിട്ടുള്ളവരാണ്. എന്നാൽ പ്രഭുപാദർ പറയുന്നു ഇവിടെ ധാരാളം കള്ളസ്വാമിമാരും മറ്റുള്ള ഗുരുക്കന്മാരും കപട ഗുരുക്കന്മാരൊക്കെ ഉണ്ട് അല്ലെ. അവര് തങ്ങളെ സമീപിക്കുന്നവരെ ധാരാളം ഭൗതിക ഐശ്വര്യങ്ങൾ നിങ്ങൾക്ക് നൽകാം എന്നൊക്കെ പറഞ്ഞിട്ട് പലതരത്തിലുള്ള തട്ടിപ്പുകളും നടത്തുന്നതിനെ കുറിച്ച് പറയും. അവനൊരു സാധുവിന് ഒരു അഥവാ സ്വാമി എന്ന് വിളിക്കപ്പെടുന്ന ആളെ സമീപിക്കുന്നതും ഭൗതിക ഐശ്വര്യങ്ങൾ നേടുന്നതില്ല അനായാസ മാർഗം ആരായാനാണ്. സ്വാമിമാരെന്ന് വിളിക്കപ്പെടുന്നവർ ധർമ്മത്തിന്റെ നാമത്തിൽ
ഭൗതിക ഐശ്വര്യങ്ങൾ ആർജിക്കുന്ന ഹ്രസ്വമായ മാർഗങ്ങൾ പ്രകടിപ്പിച്ച് ഭൗതികവാദികളുടെ ഭൗതിക കേന്ദ്രങ്ങളെ സംതൃപ്തിപ്പെടുത്തുവാൻ ചിലപ്പോൾ അവർ മന്ത്രശക്തി ഉണ്ടെന്ന് പറയപ്പെടുന്ന രക്ഷാകവചങ്ങൾ അല്ലെങ്കിൽ പ്രത്യേക അനുഗ്രഹങ്ങൾ നൽകുന്നു. ചിലപ്പോൾ അവർ ശൂന്യതയിൽ നിന്നും സ്വർണം ഉൽപ്പാദിപ്പിച്ചു കാട്ടി ഭൗതികവാദിയെ ആകർഷിക്കുന്നു. അനന്തരം അവർ തങ്ങൾ ദൈവമാണെന്ന് സ്വയം പ്രഖ്യാപിക്കുകയും ഭൗതികവാദികളായ വിഡ്ഢികൾ സാമ്പത്തിക അഭിവൃദ്ധിക്ക് വേണ്ടി അവരാൽ ആകർഷിക്കപ്പെടുകയും ചെയ്യും. വഞ്ചനയുടെ ഈ പ്രക്രിയയുടെ ഫലമായി അവരും മറ്റുള്ളവരും യഥാർത്ഥ ധാർമ്മിക പ്രക്രിയയിൽ വൈമുഖ്യമുള്ളവരായി മാറും. അല്ലെ, ഈ കാര്യങ്ങളൊക്കെ പ്രഭുപാദന് നേരത്തെ വിശദമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. അല്ലെ, അതാണ് ശൂന്യതയിൽ നിന്നും സ്വർണം എടുക്കുന്നു, മറ്റുള്ള വസ്തുക്കളൊക്കെ എടുക്കുന്നു. അതൊന്നും ദൈവമായിട്ടല്ല, ഇതൊക്കെ സിദ്ധികളാണ്. അഷ്ടസിദ്ധികൾ കരസ്ഥമാക്കിയിട്ടുള്ളത് ഇവർക്ക് എന്താണ്? ഇങ്ങനെയുള്ള പല അത്ഭുതങ്ങളും കാണിക്കാനായിട്ട് സാധിക്കും. അവർക്ക് ചെറുതാവാം, വലുതാവാം, മറ്റുള്ള വസ്തുക്കൾ സൃഷ്ടിക്കുവാൻ സാധിക്കും. അങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങളും സാധിക്കും. അതിന് ഭഗവാനാവണം, ദൈവമാകണം, അതൊരു അഷ്ടസിദ്ധികളും കൈക്കലാക്കിയിട്ടുള്ള ഒരാൾക്ക് സാധിക്കുന്നു. അതുപോലെ തന്നെ മാജിക് പഠിച്ചവർക്ക് സാധിക്കും. ഒരു വിദേശത്തുള്ള ഒരു സീനിയർ ആയിട്ടുള്ള ഡിവോട്ടി പറയുകയുണ്ടായി, വലിയൊരു സ്വാമിയുടെ ഒരു സുഹൃത്തുണ്ട് എന്ന് പറയുന്നുണ്ടായി. ആ വ്യക്തി പറയുകയുണ്ടായി, അത് അവര് ഒരേ സ്ഥലത്ത് മാജിക്, ഇന്ത്യയിൽ ഒരു വലിയൊരു സ്വാമി, വിദേശത്തുള്ള ഒരു വലിയൊരു മജീഷ്യൻ, അപ്പൊ അവര് രണ്ടുപേരും ഒരേ സ്ഥലത്ത് പഠിച്ചതാണ് മാജിക് പറയുകയുണ്ടായി. അപ്പൊ പലതരത്തിലുള്ള ഇങ്ങനെ മാജിക്കുകൾ കാണിച്ചിട്ടും മറ്റുള്ള പലതരത്തിലുള്ള ഇങ്ങനെ തട്ടിപ്പുകളൊക്കെ നടത്തിയിട്ടും ഒക്കെ ആൾക്കാരെ കയ്യിലെടുക്കും. അവര് എന്താ പറയാ, ഭഗവാനാണ് എന്ന് അവരൊക്കെ പറയുകയും ചെയ്യും. നമുക്ക് ഭഗവാനാണെങ്കിൽ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്, ഭഗവാന്റെ വിവിധ അവതാരങ്ങളെ കുറിച്ചിട്ടൊക്കെ നമ്മൾ പഠിക്കുകയുണ്ടായി. ശ്രീമദ് ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നു, മറ്റുള്ള ശാസ്ത്രങ്ങളിലൊക്കെ പറഞ്ഞു. അപ്പൊ ഭഗവാനാണെങ്കിൽ എന്താണ്, ഭഗവാന് ഒരിക്കലും പ്രായമാവില്ല. അല്ലെ, അദ്വൈതം അച്യുതം അനാദിം അനന്തരൂപം ആദ്യം പുരാണ പുരുഷം നവയൗവനം ച. ഭഗവാൻ ആദിപുരുഷനുമാണ്, നവയൗവനുമാണ്. എന്നാൽ ഇങ്ങനെയുള്ള ദൈവമാണെന്ന് പറയുന്ന ആൾക്കാരൊക്കെ അവർക്കൊക്കെ പ്രായമാവുന്നു, അല്ലെ, ജരാനരകൾ ബാധിക്കുന്നു, അസുഖങ്ങൾ വരുന്നു, അല്ലെ, പല കാര്യങ്ങളും ഉണ്ടാകുന്നു. അപ്പൊ ഭഗവാനാണെങ്കിൽ ഇതൊന്നും സംഭവിച്ചില്ല. ഭഗവാൻ എന്താണ്, ആദിപുരുഷനുമാണ്, നവയൗവനും. ഭഗവാന്റെ ഫോട്ടോ എവിടെയും കണ്ടിട്ടുണ്ടോ? വരച്ച് താടി മുടിയൊക്കെ നരച്ച്, അല്ലെ, പലക്ക് പൊടിഞ്ഞ് പ്രായമായിട്ടാണ്. ഭഗവാൻ നവയൗവനം, ഇപ്പോഴും ആ 16 വയസ്സ് പ്രായമുള്ള ആ രൂപത്തിലാണ്. ഇവരിങ്ങനെ ഭൗതിക ഐശ്വര്യങ്ങൾ ഉണ്ടാകുന്നവർക്ക് പലതരത്തിലുള്ള കാര്യങ്ങളും ചെയ്യുന്നു. അതിലൊക്കെയാണ് ആൾക്കാർക്ക് താല്പര്യം എന്നാണ്. ലോകത്തിലെമ്പാടും ഇത് നടക്കുന്നു. ഇപ്പോൾ മാത്രമല്ല, സ്മരണാതീത കാലം മുതലേ ആർക്കും മോക്ഷത്തിൽ താല്പര്യമില്ല. തത്വങ്ങൾ 4 ധർമ്മം, അർത്ഥ, കാമ, മോക്ഷം. ജനങ്ങൾ ധർമ്മം ഭൗതിക ഐശ്വര്യത്തിന് വേണ്ടിയുള്ളതാണെന്ന് കരുതുന്നു. ഒരുവന് ഭൗതിക ഐശ്വര്യം എന്തിനാണ്? ഇന്ദ്രിയ പ്രീണനത്തിന്. അപ്രകാരം ജനങ്ങൾ ഈ 3 മാർഗങ്ങൾ മാത്രം, ഭൗതിക ജീവിത രീതിയുടെ ഈ 3 മാർഗങ്ങൾക്ക് മാത്രം പ്രാധാന്യം നൽകുന്നു. ആരും മോക്ഷത്തിൽ താല്പര്യപ്പെടുന്നില്ല. എന്നാൽ ഭഗവത് ഭക്തി മോക്ഷത്തിനു മുമ്പിൽ. വ്യാസദേവൻ 4 വേദങ്ങളും മറ്റുള്ള ഉപനിഷത്തുക്കളും എല്ലാം എഴുതുകയും എന്നിട്ടും പൂർണ്ണ തൃപ്തനാകാത്തപ്പോഴാണ് ശ്രീമദ് ഭാഗവതത്തിൽ നാരദമുനിയുടെ ഉപദേശപ്രകാരം നാരദമുനി പറയുകയുണ്ടായി, നിങ്ങള് നേരത്തെ എഴുതിയതൊന്നും നിങ്ങൾ ഉദ്ദേശിച്ച ഫലം ജനങ്ങൾക്ക് ലഭിച്ചില്ല. എന്താണ്, സകലവിധ ആൾക്കാരെയും പടിപടിയായി ഭക്തി സേവനത്തിലേക്ക് കൊണ്ടുവരാനായിട്ടാണ് ഇങ്ങനെയുള്ള വേദങ്ങളൊക്കെ രചിച്ചത്. എല്ലാ തരത്തിലുള്ള ആൾക്കാരെയും പടിപടിയായി ധർമ്മ, അർത്ഥ, കാമ, മോക്ഷത്തിലേക്ക്. എന്നാൽ ആരും തന്നെ മോക്ഷത്തിലേക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. അവരൊക്കെ ധർമ്മ, അർത്ഥ, കാമങ്ങളിൽ മുഴുകി കഴിയുകയായിരുന്നു. അതുകൊണ്ടാണ്
നാരദമുനി ശ്രീമദ് ഭാഗവതം ഭഗവാനെ കുറിച്ച് നേരിട്ട് പറഞ്ഞു കൊടുക്കുവാനായിട്ട്, ഭഗവാന്റെ ലീലകളെ കുറിച്ച് നേരിട്ട് പറഞ്ഞു കൊടുക്കുവാനായിട്ട്, മറ്റുള്ളതിലൊക്കെ ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞിരിക്കുന്നു. ഇപ്പൊ സകലവിധ ആൾക്കാരെയും അതിലേക്ക് ആകർഷിക്കാം എന്ന് വരുത്ത ഭക്തി എന്ന് പറയുമ്പോൾ അതിൽ താല്പര്യമുള്ള ആളുകൾ മാത്രം, എന്നാൽ എല്ലാവിധ ആൾക്കാർക്കും ജ്ഞാനം ലഭിക്കും എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്ന് ചെയ്തത്. എന്നാൽ അത് പൂർണ്ണ പ്രയോജനം ലഭിച്ചു. ഇതൊക്കെ നേരത്തെ ശ്രീമദ് ഭാഗവതം നമ്മൾ ആദ്യ ഭാഗങ്ങളിൽ പഠിക്കേണ്ടായി. അതുകൊണ്ടാണ് നാരദമുനി നേരിട്ട് ഭഗവാന്റെ ലീലകളും ഭഗവാനെ കുറിച്ചും പറയാനായിട്ട് ശ്രീമദ് ഭാഗവതം രചിക്കാനായിട്ട് പറഞ്ഞു കൊടുത്തത്. ശ്രീമദ് ഭാഗവതം എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുവാനായിട്ട് നൽകാനായിട്ട് പറഞ്ഞിട്ടുണ്ട് വ്യാസദേവന്. അപ്പൊ അതില് നേരിട്ട് പ്രതിപാദിക്കും അല്ലെ, മറ്റുള്ള വളച്ചൊടിക്കലൊന്നും ഇല്ലാതെ അല്ലെ, വ്യക്തമായിട്ട് പറയും. മറ്റതിലൊക്കെ എല്ലാ ആൾക്കാരെയും സംതൃപ്തിപ്പെടുത്തുവാനായിട്ട്, എല്ലാ ആൾക്കാരും അത് സ്വീകരിക്കുവാനായിട്ടാണ് അങ്ങനെ ഒരു വഴി തെരഞ്ഞെടുക്കുന്നത്. അത് പൂർണ്ണ പ്രയോജനം ലഭിച്ചില്ല, അത് അവർ വേണ്ടുന്ന രീതിയിൽ സ്വീകരിച്ചില്ല എന്നാണ് പറയും. അതുകൊണ്ടാണ് നേരിട്ട് ഭഗവാനെ കുറിച്ച് പറയാനായിട്ട്. ഓ ഇവിടെ പറയുന്നു ഭഗവാന്റെ ഭക്തന്മാർക്ക് എന്താണ്, മോക്ഷത്തിലും താല്പര്യമില്ല. ഏതാണ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, മമ ജന്മനി ജന്മനീശ്വരി ഭഗവതാത്മം. എത്ര ജന്മങ്ങൾ ഉണ്ടായിക്കോട്ടെ അതിലൊക്കെ ഭഗവാന്റെ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്താൽ മതി. അപ്പൊ എത്ര ജന്മങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞാൽ എന്താണ്, മോക്ഷം പോലും ആഗ്രഹമില്ലായിരുന്നു. വൃത്രാസുരന്റെ പ്രാർത്ഥന, നാഗപൃഷ്ടം ന പാരമിഷ്ടം ന സർവഭൗമം ന സരാധിപത്യം ന യോഗസിദ്ധ. അപ്പോ ഭഗവാനെ മറക്കുന്നതാണെങ്കിൽ എനിക്ക് മോശം പോലും ആഗ്രഹമില്ല എന്നാണ് ധൃതരാഷ്ട്രൻ പറഞ്ഞത്. ഒരു എന്താ പറയാ, ഏത് ലോകത്തിന്റെയും അധിപനാവണ്ട അല്ലെ, അഷ്ടസിദ്ധികളും എനിക്ക് ആവശ്യമില്ല. അഷ്ടസിദ്ധികൾ നേടിയിട്ടാണ് ഇങ്ങനെയുള്ള ഈ മാജിക്കുകളൊക്കെ കാണിച്ചിട്ട് ആൾക്കാരെ കയ്യിലെടുക്കുന്നത് അല്ലെ. അതുപോലും വേണ്ട എന്ന് ഭക്തന്മാര് ഒന്നും ആഗ്രഹിക്കുന്നില്ല, മോശം പോലും ആഗ്രഹിക്കുന്നില്ല, ഭഗവാനെ മറക്കുന്നതാണ് ഇങ്ങനെ ധൃതരാഷ്ട്രൻ പറയുന്നു. ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നവർക്ക് അവരുടെ മുന്നില് മുക്തിദേവി കൂപ്പുകൈകളോടെ നിൽക്കുമെന്ന് വില്ലമംഗല ഠാക്കൂർ പറയും. സേവനങ്ങൾ ചെയ്യാനായിട്ട്. പിന്നെ ഇപ്പൊ ആർക്കും തന്നെ മോക്ഷത്തില് താല്പര്യമില്ല. അവരൊക്കെ ഭൗതിക ആസ്വാദനത്തിനുള്ള ഈ ധർമ്മ അർത്ഥ കാമത്തിൽ മാത്രം മുഴുകിയിരിക്കുന്നു അല്ലെ. ധർമ്മം എന്ന് പറഞ്ഞാൽ അവർ കരുതി വെച്ചിരിക്കുന്നത് ഈ ഭൗതികമായിട്ടുള്ള അഭിവൃദ്ധി നേടുക തന്നെയാണ്. നേരത്തെ നമ്മൾ ഭാഗവത്തിൽ പഠിച്ചു അല്ലെ. ഇതാണ് യഥാർത്ഥ ധർമ്മം. ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങള് ചെയ്യുക എന്നുള്ളതാണ് അല്ലെ. സവൈപുംസ പരോധർമ്മം യഥോ ഭക്തിർ അതോഷ. ധർമ്മം എന്ന് പറഞ്ഞാൽ ഇവിടെ ധർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്താണ്, ഭൗതിക ഐശ്വര്യങ്ങളൊക്കെ വേണ്ടിയിട്ട് സുഖമായിട്ട് ജീവിക്കുക, ഇതാണ് ധർമ്മം. അങ്ങനെയാണ് പഠിച്ചു വെച്ചത്. അതുകൊണ്ടാണ് അവർക്ക് ഭഗവാനിലും മോക്ഷത്തിലും ഒന്നും താല്പര്യമില്ലാത്തത്. എന്നാൽ ഭഗവത് ഭക്തി മോക്ഷത്തിനും ഉപരിയാണ്. അതുകൊണ്ട് ഭക്തിയുത സേവനത്തിന്റെ കൃഷ്ണാബോധത്തിന്റെ പ്രക്രിയ ആത്യന്തം ദുർഗ്രാഹ്യമാണ്. ഇത് പ്രഹ്ലാദ് മഹാരാജാവിനാൽ പിന്നീട് വിശദീകരിക്കപ്പെടുന്നുണ്ട്. ഗുരുക്കന്മാരെ ശണ്ടനും അമർക്കനും പ്രഹ്ലാദനെ ഭൗതിക ജീവിത രീതി സ്വീകരിക്കുവാൻ അങ്ങേയറ്റം പ്രേരിപ്പിച്ചെങ്കിലും അവരുടെ ഉദ്യമം യഥാർത്ഥത്തിൽ പരാജയമാണ്. അവിടെ ഒരു യാന്ത്രികമായിട്ട് അവിടെ ഇരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിലൊന്നും താല്പര്യമുണ്ടായില്ല പ്രഹ്ലാദ് മഹാരാജ് അല്ലെ. പിതാവിനെ പിണക്കണ്ട എന്ന് വിചാരിച്ചിട്ട് അവിടെ ശണ്ടാമർക്കന്റെ ക്ലാസ്സിൽ അവിടെ പോയിരിക്കുന്നു, അത്രയേ ഉള്ളൂ. അവര് പഠിപ്പിക്കുന്നതിലൊന്നും പ്രഹ്ലാദ് മഹാരാജാവിന് താല്പര്യം ഉണ്ടായിരുന്നു. എന്താണ് പ്രഹ്ലാദ് മഹാരാജാവിന്റെ ഉദ്ദേശം? അവിടെയുള്ളവരെയും കൂടി എങ്ങനെയെങ്കിലും കൃഷ്ണാബോധത്തിൽ കൊണ്ടുവരണം. ഇവിടെ കുറെ അസുരന്മാരുടെ മക്കളൊക്കെ
എൻ്റെ കൂട്ടുകാരായിട്ട് പഠിക്കുന്നുണ്ട്. അവരൊക്കെ എങ്ങനെയെങ്കിലും കൃഷ്ണാബോധത്തെ കൊണ്ടുവരണം. അവർക്കും ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കണം. അവരെ കൊണ്ട് ഭഗവാന്റെ നാമം ജപിക്കണം. ഈയൊക്കെ ഉദ്ദേശം കൊണ്ടാണ് അവിടെ കഴിയുന്നത് അല്ലെ. അപ്പോ അല്ലെങ്കിൽ ഇതൊന്നും വേണ്ട എന്ന് പറഞ്ഞ് നേരത്തെ പോവാം അല്ലെ. എന്നാൽ അങ്ങനെ പോയി കഴിഞ്ഞാൽ അവർക്കൊന്നും ആരിൽ നിന്നും ഭഗവാനെ കുറിച്ച് കേൾക്കാനായിട്ടോ അല്ലെ സാധിക്കില്ല. ഈ ശണ്ട അമർക്ക ഇല്ലാത്ത സമയത്തൊക്കെ എന്താണ് പ്രഹ്ലാദ് മഹാരാജാവിന്റെ പണി എന്താണ്? എല്ലാ കൂട്ടുകാരെയും വിളിച്ചിട്ട് പ്രഹ്ലാദിന്റെ മക ക്ലാസ് ആണ്. പ്രഹ്ലാദ് മഹാരാജിന്റെ മക ക്ലാസ് എന്താണ്? കൃഷ്ണാബോധത്തെ കുറിച്ചിട്ട് അവരെ കൊണ്ട് നാമം ജപിപ്പിക്കും, ഭക്തിയുത സേവനങ്ങൾ ചെയ്യിപ്പിക്കും. ഇതൊക്കെയാണ് കാര്യം അല്ലെ. അതുകൊണ്ടാണ് അവിടെ തന്നെ തുടരുന്നത്. ഇതിലൊന്നും താല്പര്യം ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. ഇപ്പൊ കുറെ കാലം ഇങ്ങനെ പഠിപ്പിച്ചു. അതിനുശേഷം പറയുന്നു, കുറെ നാൾ കഴിഞ്ഞപ്പോൾ പ്രഹ്ലാദന് സാമം, ദാനം, ഭേദം, ദണ്ഡം മുതലായ രാജ്യതന്ത്രങ്ങളിൽ പര്യാപ്തമായ വിദ്യാഭ്യാസം സിദ്ധിച്ചു എന്ന് ഗുരുക്കന്മാരായ ശണ്ടനും അമർക്കനും തോന്നി. തുടർന്ന് ഒരു ദിവസം പ്രഹ്ലാദനെ അവന്റെ മാതാവ് സ്നാനം ചെയ്യിച്ചു മനോഹരങ്ങളായ വസ്ത്രങ്ങളും ആഭരണങ്ങളും അണിയിച്ച് ഗുരുക്കന്മാർ അവനെ ഹിരണ്യകശിപുവിന്റെ അടുത്തേക്ക് കൊണ്ടുപോയി എന്ന് പറയും. അപ്പൊ ഇനി അടുത്തതായിട്ട് രാജ്യം ഭരിക്കേണ്ടതാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളെ കുറിച്ചിട്ടും നേരത്തെ പറഞ്ഞു ഈ 4 തരത്തിലുള്ള ശിക്ഷണ രീതികളെ കുറിച്ച് അല്ലെ. അവസാനം ദണ്ഡനം, സാമം, ദാനം, ഭേദം, ദണ്ഡനം എന്നുള്ളത്. അപ്പൊ അതിനെക്കുറിച്ച് പ്രഭുപാദരുടെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നു. ആരെങ്കിലും ശത്രുവിന്റെ രീതിയിൽ വന്നിട്ട് രാജാവിനെ ഒക്കെ ചോദ്യം ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടാവുമ്പോൾ അവരൊക്കെ പതുക്കെ തങ്ങളുടെ ഒരു സ്വാധീനത്തിലാക്കാനായിട്ട് ശ്രമിക്കും അല്ലെ. അങ്ങനെ ആവുന്നില്ലെങ്കിൽ എന്താണ്? മറ്റുള്ള നടപടികൾ എടുക്കും അല്ലെ. ശത്രുവിനെ ജയിലിലടക്കുകയൊക്കെ ചെയ്യും എന്ന് പറയുന്നു. അതുകൊണ്ട് നേരത്തെ പ്രഹ്ലാദനെ മറ്റുള്ള രീതിയിലൊക്കെ ഉപദേശിച്ചൊന്നും ചെയ്യാത്തപ്പോഴാണ് ശിക്ഷിക്കുവാനായിട്ട് വടിയൊക്കെ എടുത്തിട്ട് വരാൻ പറഞ്ഞത്. പിന്നെ ദണ്ഡനം മാത്രമേ ശരിയാവുള്ളൂ എന്ന് പറയുന്നുണ്ട്. അതുപോലെ മറ്റുള്ള രാജ്യത്ത് ശത്രുതയിൽ വരുന്ന ആൾക്കാരൊക്കെ അങ്ങനെ ശിക്ഷിക്കുവാനായിട്ടൊക്കെയുള്ള കാര്യങ്ങളും മറ്റുള്ള രാഷ്ട്രതന്ത്രങ്ങളും സാമ്പത്തിക ശാസ്ത്രവും ഇതൊക്കെ പഠിപ്പിച്ചു കൊടുക്കുകയുണ്ടായി. അതിലൊക്കെ അവിടെ വെറുതെ ഇരുന്നു അല്ലെ. ഇതിലെ കേട്ട് ഇതിലെ അങ്ങ് വിട്ടു. പ്രഹ്ലാദ് മഹാരാജന് ഇതിലൊന്നും താല്പര്യമില്ല അല്ലെ. ഒരു ചെവിയിലെ കേട്ട് അങ്ങോട്ട് വിട്ടു അല്ലെ. അപ്പൊ ഇതൊക്കെ പഠിച്ചു വെച്ചു കഴിഞ്ഞു എന്നാണ് ശണ്ട അമർക്ക വിചാരിക്കുന്നത്. അതുകൊണ്ട് എന്താണ് രാജാ നേരത്തെ പറഞ്ഞു അല്ലെ, രാജസേവകരി ഹിരണ്യകശിപുവിനെ സന്തോഷിപ്പിക്കുവാനും പാരിതോഷികങ്ങളൊക്കെ വാങ്ങിക്കാനുമാണ് അവരവിടെ കഴിയുന്നത് തന്നെ അല്ലെ. അപ്പൊ എന്താണ് ഇനി ഹിരണ്യകശിപുവിന് രാജാവിന് വളരെ സന്തോഷമാകും. ഞങ്ങള് നേരത്തെ ശരിക്കും പഠിപ്പിച്ചു കൊടുക്കാത്തത് കൊണ്ടാണ് ആരോ വന്നിട്ട് ഇവന് തെറ്റായ ഉപദേശം, ഇത്രയും കാലം ഞങ്ങൾ പഠിപ്പിച്ചു, ഇനി ഞങ്ങൾ പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ ഇവിടെ നല്ല നല്ല എന്താ പറയാ രീതിയിൽ അവതരിപ്പിക്കും. അപ്പൊ ഞങ്ങൾക്ക് രാജാവിന് സന്തോഷമാവും. രാജാവ് സന്തോഷിച്ചു കഴിഞ്ഞാല് ഞങ്ങളെയൊക്കെ സമ്മാനങ്ങളൊക്കെ തന്ന് ഞങ്ങളെ അഭിനന്ദിക്കും എന്നുള്ള കാര്യം കരുതിക്കൊണ്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഹിരണ്യകശിപുവിന്റെ അടുത്ത് എത്തി അല്ലെ. ഹിരണ്യകശിപുവിന്റെ മാതാവ് നല്ല വസ്ത്രങ്ങളൊക്കെ അണിയിച്ചു. എന്നിട്ട് ഹിരണ്യകശിപുവിന്റെ ഒക്കെ കൊടുക്കുകയുണ്ടായി, അവിടെ എത്തുകയുണ്ടായി എന്ന് പറഞ്ഞു. കുട്ടി തന്റെ പാദങ്ങളിൽ വീണ് നമസ്കാരം അർപ്പിക്കുകയും ഹിരണ്യകശിപു വാത്സല്യനിധിയായ പിതാവ് എന്ന നിലയിൽ അവനെ ആശ്ലേഷിക്കുകയും ഇരുകരങ്ങളാലും അവന് മേൽ അനുഗ്രഹങ്ങൾ ചൊരിയുകയും ചെയ്തു. ഒരു പിതാവിന് തന്റെ പുത്രനെ ആലിംഗനം ചെയ്യാൻ സ്വാഭാവികമായും വളരെ സന്തോഷമുണ്ടാവും. ഹിരണ്യകശിപു ആ നിലയിൽ വളരെ സന്തോഷിച്ചു. വാരിയെടുത്തു അല്ലെ, തലയിൽ കൈയൊക്കെ വെച്ച് അനുഗ്രഹിക്കുകയൊക്കെ ഉണ്ടായി. നാരദ മുനി തുടർന്ന്, എന്റെ പ്രിയപ്പെട്ട യുധിഷ്ഠിര മഹാരാജാവ്, ഹിരണ്യകശിപു പ്രഹ്ലാദനെ തന്റെ മടിയിലിരുത്തി അവന്റെ ശിരസ് മുകർന്ന് കണ്ണുകളിൽ നിന്ന് അടർന്നു വീണ സ്നേഹാശ്രുക്കളാൽ ബാലകന്റെ പുഞ്ചിരി തൂക്കുന്ന മുഖം നനച്ചുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ വളരെ സന്തോഷത്തിൻ കൊണ്ട് കണ്ണുകളിൽ നിന്നും സ്നേഹാശ്രുക്കൾ വീണു എന്നാണ് പറയുന്നത് നാരദ മുനിയുടെ യുധിഷ്ഠിര മഹാരാജാവിനോട്. പ്രവാചകരുടെ ഭാവത്തിൽ പറയുന്നു, ഒരു കുട്ടി അല്ലെങ്കിൽ ശിഷ്യനോ പിതാവിന്റെയോ അല്ലെങ്കിൽ ആധ്യാത്മിക ഗുരുവിന്റെയോ പാദങ്ങളിൽ വീഴുമ്പോൾ മേലധികാരി തന്റെ കീഴിലുള്ളവന്റെ ശിരസ് മണത്ത് പ്രതികരിക്കാറുണ്ട്. ആ ശിരസിന് മണത്തുകൊണ്ട് അവനെ അനുഗ്രഹിക്കാറുണ്ട്. 22-ാമത്തെ ശ്ലോകത്തിൽ ഹിരണ്യകശിപു
പ്രഹ്ലാദനോട് ചോദിക്കുന്നതാണ്. നീ ഹിരണ്യകശിപു പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട പ്രഹ്ലാദ, ദീർഘായുസുള്ളവനെ, ഇത്രയും കാലം നീ നിന്റെ ഗുരുക്കന്മാരിൽ നിന്നും വളരെ കാര്യങ്ങൾ ശ്രവിച്ചു. നീ നേടിയ ആ അറിവുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഇപ്പോൾ ദയവായി എന്നോട് പറയുക. അല്ലെ, ഇവിടെ ഹിരണ്യകശിപു അഭിസംബോധന ചെയ്യുന്നു ദീർഘായുസുള്ളവനെ. പ്രഹ്ലാദ് മഹാരാജാവിന് ദീർഘായുസുള്ളവൻ തന്നെയാണ്, അല്ലെ? അത് സത്യമാണ്. ഇത്രയും ഇനി അടുത്ത് വരുന്ന ഭാഗങ്ങളിലൊക്കെ നമ്മൾ പഠിക്കും. ഇത്രയും ദ്രോഹങ്ങൾ ചെയ്തിട്ടും, അല്ലെ, പലതരത്തിൽ കൊല്ലാൻ നോക്കിയിട്ടും ഭഗവാനാൽ സംരക്ഷിക്കപ്പെട്ടു, അല്ലെ? ദീർഘായുസുള്ളവൻ തന്നെയാണ്. ഒരു തരത്തിലും കൊല്ലാനായിട്ട് സാധിച്ചിരുന്നില്ല. അപ്പൊ അത് സത്യം തന്നെയാണ് ഹിരണ്യകശിപുവിടെ പറയുന്ന കാര്യം. അപ്പൊ ഗുരുക്കന്മാരിൽ നിന്നും എന്താണ് പഠിച്ചത്? അതിൽ തന്നെ നിനക്ക് എന്താണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ട് തോന്നിയിട്ടുള്ളത്? അത് എന്നോട് പറഞ്ഞു തരാനായിട്ടാണ്. നീ നേടിയ അറിവുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഇപ്പോൾ ദയവായി എന്നോട് പറയുക എന്ന്. ഇവിടെ പ്രഭുപാദര് ഭാവാർത്ഥത്തിൽ പറയുന്നു, പ്രഹ്ലാദ് മഹാരാജാവിന് 2 ഗുരുക്കന്മാരുണ്ടായിരുന്നു. 2 തരത്തില്. ഈ ഭൗതികമായ കാര്യങ്ങൾ പഠിപ്പിക്കുന്ന ശണ്ഡനും അമർക്കനും, അതുപോലെ ആധ്യാത്മിക കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുള്ള നാരദമുനിയും. പ്രഹ്ലാദ് മഹാരാജന്റെ ഗുരുക്കന്മാർ 2 വിധമാണ്. പിതാവിനാൽ നിയമിക്കപ്പെട്ട ഗുരുക്കന്മാരായ ശണ്ഡനും അമർക്കനും ശുക്രാചാര്യന്റെ പുത്രന്മാരും അദ്ദേഹത്തിന്റെ ബീജത്തിലൂടെ ശിഷ്യപരമ്പരയിൽ വന്നവരുമാണ്. മറ്റൊരു ഗുരു, അവൻ മാതാവിന്റെ ഗർഭപാത്രത്തിലായിരുന്നപ്പോൾ ജ്ഞാനം ഉപദേശിച്ച ശ്രേഷ്ഠനായ നാരദമുനിയായിരുന്നു. പ്രഹ്ലാദൻ പിതാവിന്റെ അന്വേഷണത്തോട് പ്രതികരിച്ചത് അവന്റെ ആധ്യാത്മിക ഗുരു നാരദനിൽ നിന്നും ലഭിച്ച ഉപദേശങ്ങൾ അനുസരിച്ചായിരുന്നു. അപ്രകാരം വീണ്ടും അഭിപ്രായ ഭിന്നത സംജാതമായി. എന്താണ് നീ ഗുരുക്കന്മാരിൽ നിന്നും പഠിച്ചിട്ടുള്ള ശ്രേഷ്ഠമായിട്ടുള്ള കാര്യം എന്നാണ് ചോദിച്ചത്. ഏത് ഗുരു എന്നും പറഞ്ഞിട്ട് ചണ്ടാമർക്കനിൽ നിന്ന് നീ എന്താണ് പഠിച്ചത് എന്നല്ല ചോദിച്ചത്, അല്ലെ? നീ നിന്റെ ഗുരുക്കന്മാരിൽ നിന്നും പഠിച്ചിട്ടുള്ള ശ്രേഷ്ഠമായിട്ടുള്ള കാര്യം എന്താണ്? അതാണ് അടുത്ത് വരുന്ന 23, 24 ശ്ലോകങ്ങളിൽ വിവരിക്കുന്നത്, നവവിധ ഭക്തിയെ കുറിച്ച്. അപ്പൊ ഈ കാര്യങ്ങൾ എവിടെ വെച്ചാ പഠിച്ചതെന്ന് പറയുന്നത് കയാതുവിന്റെ ഗർഭപാത്രത്തിൽ വെച്ചാണ് നാരദമുനിയുടെ ഉപദേശങ്ങള് കേൾക്കുകയുണ്ടായത്. അപ്പോ അതുകൊണ്ട് തന്നെ ഇതൊരിക്കലും ഹിരണ്യകശിപുവോ ചണ്ടാമർക്കനോ ആരും തന്നെ അംഗീകരിക്കില്ല. അതുകൊണ്ടാണ് ഭക്തിയുടെ സേവനങ്ങൾ പഠിക്കാനല്ല ഈ ഗുരുകുലത്തിൽ അയച്ചിട്ടുള്ള ചണ്ടാമർക്കനെടുക്ക അയച്ചിട്ടുള്ളത്. ആ കാര്യങ്ങൾ കേൾക്കാനാണ്. അവരിൽ നിന്നും പഠിച്ചിട്ടുള്ള രാഷ്ട്രതന്ത്രജ്ഞവും സാമ്പത്തിക ശാസ്ത്രവും ഒക്കെ കേൾക്കാനാണ് ഹിരണ്യകശിപുവിന് ആഗ്രഹം. അത് പറയുമ്പോൾ ഹിരണ്യകശിപുവിന് സന്തോഷമാകുന്നത് കാണാനാണ് ചണ്ടനും അമർക്കനും ഒക്കെ അവിടെ വന്നിട്ടുള്ളത്. എന്നാൽ നേരെ വിപരീതമാണ് ഇപ്പോൾ സംഭവിക്കാനായിട്ട് പോകുന്നത് എന്നാണ്. അവിടെ വീണ്ടും അഭിപ്രായ ഭിന്നത സംജാതമായി. എന്തുകൊണ്ടെന്നാൽ പ്രഹ്ലാദൻ തന്റെ ആധ്യാത്മിക ഗുരുവിൽ നിന്നും ലഭിച്ച ശ്രേഷ്ഠ ഉപദേശങ്ങൾ പറയാൻ ആഗ്രഹിച്ചപ്പോൾ പ്രഹ്ലാദൻ ഗുരുക്കന്മാരായ ശണ്ഡനിൽ നിന്നും അമർക്കനിൽ നിന്നും പഠിച്ച രാഷ്ട്രീയവും നയതന്ത്രവും പറയുമെന്ന് ഹിരണ്യകശിപു പ്രതീക്ഷിച്ചു. പ്രഹ്ലാദൻ തന്റെ ഗുരുവായ നാരദമുനിയിൽ നിന്നും പഠിച്ചത് പറഞ്ഞു തുടങ്ങിയപ്പോൾ പിതാവും പുത്രനും തമ്മിലുള്ള അഭിപ്രായ ഭിന്നത രൂക്ഷമായി. ഇത്ര നേരത്തെ പറഞ്ഞു, തട്ടി എടുക്കുകയുണ്ടായി, ലാളിക്കുകയുണ്ടായി, അല്ലെ? ആ കണ്ണിൽ നിന്നും ആ സ്നേഹാശ്രുക്കൾ വീഴുകയുണ്ടായി, അല്ലെ? ഇനിയിപ്പോഴെന്താ ചെയ്യാൻ പോകുന്ന? അവനെ എടുത്ത് എറിയാനായിട്ടാണ് പോകുന്നത്. ശ്രീമദ് ഭാഗവതത്തിന്റെ പുറംചട്ടയിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ സപ്തമസ്കന്ധത്തിന്റെ ആ മുൻഭാഗത്ത് കാണാം ആ ഒരു പിക്ചർ. നല്ല വസ്ത്രങ്ങളും ആഭരണങ്ങളൊക്കെ അണിഞ്ഞിട്ടുള്ള ആശ്ചര്യ വിദ്യയായിരുന്ന പ്രഹ്ലാദനെ കോപത്തോടെ എടുത്തെറിയുകയാണ്. നേരത്തെ വാത്സല്യത്തോടെ സ്നേഹത്തോടെ പിടിച്ച് മടിയിലിരുത്തി. എന്നാൽ
ഈ നവവിധ ഭക്തിയെ കുറിച്ചിട്ട് നാരദ മുനി പറഞ്ഞു കൊടുക്കുന്ന ശ്രേഷ്ഠമായിട്ടുള്ള കാര്യത്തെ കുറിച്ചിട്ട് കേട്ടപ്പോൾ എടുത്തെറിയുക. നേരത്തെ തന്നെ ദേഷ്യം പിടിച്ചിരുന്നല്ലേ? നേരത്തെ ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞത്? നേരത്തെ അല്പം ഗുരുകുലത്തിൽ പോയിട്ട് വന്നപ്പോ ചോദിച്ചപ്പോ പറഞ്ഞു എന്തൊക്കെയാ പഠിച്ചത് എന്ന് പറഞ്ഞപ്പോ എന്താ പറഞ്ഞത്? ഈ ശത്രു മിത്രം എന്നുള്ള ഭാവങ്ങളൊന്നും പാടില്ല അല്ലെ? ജീവിതത്തിന്റെ ലക്ഷ്യം ആത്മസാക്ഷാത്കാരമാണ്. ഇതിനായിട്ട് നിങ്ങൾ വനത്തിലേക്ക് പോകണം അസുരശ്രേഷ്ഠ എന്നാണ് പറഞ്ഞത്. അപ്പോൾ തൽക്കാലത്തേക്ക് ക്ഷമിക്കുകയുണ്ടായി അല്ലെ? ചെറിയ കുട്ടിയല്ലേ, അവന്റെ ബുദ്ധി അവന്റെ ആ ചെറിയ ബുദ്ധിയിൽ ആരോ തെറ്റായ നിർദ്ദേശങ്ങൾ നൽകി. ആരോ വൈഷ്ണവര് വേഷം മാറി വന്ന് അവനെ വിഷ്ണുവിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു. ഇനി മുതൽ അതുകൊണ്ട് ശ്രദ്ധിക്കണം, ആരും ആ ഗുരുകുലത്തിന്റെ അടുത്തേക്ക് വരരുത്, പ്രത്യേകിച്ച് നാരദമുനിയെ പോലുള്ള ആൾക്കാർ എന്നൊക്കെ പറഞ്ഞിട്ട് വാണി കൊടുക്കുകയുണ്ടായി. ചന്ദനത്തിനൊക്കെ വിചാരിച്ചു അവരൊന്നും വരാറില്ല. എന്നാൽ അതുകൊണ്ട് തന്നെ കുട്ടി ഇങ്ങനെയുള്ള ധർമ്മ അർത്ഥകാമത്തിനെ കുറിച്ചിട്ടൊക്കെ പഠിച്ചു. രാഷ്ട്രതന്ത്രവും നയതന്ത്രവും സാമ്പത്തിക ശാസ്ത്രവും ഇതൊക്കെ പഠിച്ചു എന്ന് കരുതിയിട്ടാണ് പറയാൻ പറഞ്ഞത്. അപ്പോൾ നേരെ വിപരീതമായിട്ടാണ് ഇനി പറയാൻ പോകുന്നത് അല്ലെ? അപ്പോൾ ആ ഒരു പുത്രൻ എന്നുള്ള നിലയിൽ അത് ശത്രു എന്ന നിലയിലേക്ക് മാറി. ഓക്കെ, ഹരേ കൃഷ്ണ. നിരന്തരായ ശ്രീമദ് ഭാഗവതം ജയ്. ശ്രീല പ്രഭുപാദ ജയ്. ഗുരുമരാജ് ജയ്. ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം പാദസേവനം ജനം വന്ദനം ഇതി പുംസാർപ്പിതാ വിഷ്ണു ഭക്തിശന്നവലക്ഷണ യദേവ ഗുരദ്യക്ത തന്മന്യേ ദൂതമുത്തമം. ഓക്കെ, എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കയ്യൊത്ത, ഒന്നുമില്ലെങ്കിൽ ചിരിക്കാം. വൈഷ്ണവ